വിഡി സതീശനെതിരെ ഇന്ന് തന്നെ കെ പി സി സിക്ക് പരാതി നൽകുമെന്ന് INDC സംസ്ഥാന പ്രസിഡന്റ് ആർ ചന്ദ്രശേഖരൻ. INDCയെ തള്ളിപ്പറഞ്ഞതിന് പ്രതിപക്ഷ നേതാവ് വിശദീകരണം നൽകണം. ഇല്ലാത്ത പക്ഷം ശക്തമായ നിലപാട് സ്വീകരിക്കുമെന്നും ആർ ചന്ദ്രശേഖരൻ ജനം TVയോട് പറഞ്ഞു. INDCയെ KPCC സമീപിക്കും, മറ്റേ പോഷക സംഘടന അല്ലെന്ന് വിഡിസേഷൻ പറഞ്ഞല്ലോ. അത് അങ്ങനെ എന്തെങ്കിലും മൂവ്മെന്റ് ഉണ്ടോ? നമ്മുടെ KPCC പരാതി വല്ലതും കൊടുക്കുന്നുണ്ടോ? അല്ല, അങ്ങനെ ഒന്നും കാര്യമില്ല. ഇന്നലെ തന്നെ ഈ സംഭവം കേട്ടിട്ടുണ്ടോ? കണ്ടപ്പോഴേ INDCയുടെ 14 ജില്ലാ പ്രസിഡന്റുമാരുടെ യോഗം ഇന്നലെ രാത്രി 8 മണിക്ക് ചേർന്നു. 14 ജില്ലാ പ്രസിഡന്റുമാരും അറിയപ്പെടുന്ന പ്രമുഖ കോൺഗ്രസ് നേതാക്കന്മാരാണ്. അവര് കടുത്ത പ്രതിഷേധത്തിലാണ്, കടുത്ത വേദനയിലാണ്. അവർക്ക് ഈ പാർട്ടിക്ക് വേണ്ടി ഇത്രയും ത്യാഗോചരമായി പ്രവർത്തിക്കുന്ന ഒരു സംഘടന, ഏറ്റവും കൂടുതൽ വനിതാ അധ്യക്ഷരും ചലഞ്ച് കൊടുത്ത, ഏറ്റവും കൂടുതൽ കേഡർ ലിസ്റ്റ് കൊടുത്ത, ഏറ്റവും കൂടുതൽ പാർട്ടി മെമ്പർഷിപ്പ് കേൾക്കാൻ ശക്തമായ പ്ലാറ്റ്ഫോം ഡെവലപ്പ് ചെയ്ത സമയത്ത് അതിനെ തകർക്കാനുള്ള ഒരു നീക്കം നടക്കുക എന്ന് പറഞ്ഞാൽ അതിനെ കുറിച്ചുള്ള ഒരു പരാമർശം പ്രതിപക്ഷ നേതാവ് ക്ലാരിഫൈ ചെയ്യണം, അല്ലെങ്കിൽ വലിയ അപകടത്തിലാണ്. അതല്ലെങ്കിൽ വീണ്ടും ശക്തമായ നിലപാടെടുക്കാനാണ് കൂടുതൽ വിവരങ്ങളുമായി രാജീവ് ചേരുന്നുണ്ട്. രാജീവ്, ഈ വിഡി സതീശനെതിരെ ഇന്ന് തന്നെ KPCC പരാതി നൽകുമെന്നാണ് INDCC സംസ്ഥാന പ്രസിഡന്റ് ആർ ചന്ദ്രശേഖരൻ വ്യക്തമാക്കുന്നത്. എന്തൊക്കെയാണ് കൂടുതൽ വിവരങ്ങൾ? വിഷ്ണു, വിഡി സതീശനെതിരെ INDCC നിലപാട് കടുപ്പിക്കുകയാണ്. പ്രത്യേകിച്ചും കോൺഗ്രസിന്റെ പോഷക സംഘടനയല്ല INDCC എന്ന വിഡി സതീശൻ നിലപാടെടുത്തിരുന്നു. അത് വിഡി സതീശൻ പിന്നീട് ആവർത്തിക്കുകയും ചെയ്തു. ഈ ഒരു സാഹചര്യത്തിൽ കൂടിയാണ് INDCC നിലപാട് കടുപ്പിക്കുന്നത്. ഇന്ന് തന്നെ KPCC നേതൃത്വത്തിന് പരാതി നൽകും എന്നാണ് INDCC സംസ്ഥാന പ്രസിഡന്റ് ആർ ചന്ദ്രശേഖരൻ വ്യക്തമാക്കിയിരിക്കുന്നത്. കാരണം ഈ INDCC യോഗം കഴിഞ്ഞ ദിവസം ചേർന്നു. ഈ യോഗത്തിൽ വിഡി സതീശനെതിരെ രൂക്ഷമായ വിമർശനമാണ് ഉണ്ടായത്. പ്രത്യേകിച്ചും ഈ കോൺഗ്രസിന് വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു സംഘടന ആ സംഘടനയെ തള്ളിപ്പറഞ്ഞുകൊണ്ട് വിഡി സതീശൻ രംഗത്ത് വന്നത് ശരിയായില്ല എന്ന വികാരമായിരുന്നു INDCC നേതാക്കൾക്കിടയിൽ ഉണ്ടായത്. അതുകൊണ്ട് തന്നെയാണ് ഇന്ന് KPCC നേതൃത്വത്തിന് പരാതി നൽകാനുള്ള തീരുമാനത്തിലേക്ക് എത്തിയിരിക്കുന്നത്. ആദ്യഘട്ടത്തിൽ വിഡി സതീശന്റെ പ്രതിഷേധ പ്രകടനം INDCC നേതൃത്വത്തിൽ സംഘടിപ്പിച്ചിരുന്നു. ഇതിനുശേഷമാണ് വീണ്ടും അദ്ദേഹം INDCC കോൺഗ്രസിന്റെ പോഷക സംഘടനയല്ല എന്ന് ആവർത്തിച്ചുകൊണ്ട് രംഗത്ത് വന്നിരിക്കുന്നത്. ഇത് അദ്ദേഹം തിരുത്തണമെന്ന ആവശ്യമാണ് INDCC മുന്നോട്ട് വെക്കുന്നത്. ഇക്കാര്യത്തിൽ ഒരു വിശദീകരണം നൽകാൻ പ്രതിപക്ഷ നേതാവ് തയ്യാറാകണമെന്നും ആർ ചന്ദ്രശേഖരൻ വ്യക്തമാക്കുന്നു. ഇല്ലെങ്കിൽ കടുത്ത നിലപാട് സ്വീകരിക്കേണ്ടി വരും എന്ന് തന്നെയാണ് ആർ ചന്ദ്രശേഖരൻ പറയുന്നത്. ഏതായാലും KPCC നേതൃത്വത്തിന് മുന്നിലേക്ക് സതീശനെതിരെ പരാതി എത്തുമ്പോൾ കേസ് ബാഗിന്റെ നിലപാട് എന്താകും എന്നതും നിർണായകമാകും. മാത്രമല്ല വിഡി സതീശന്റെ ഇക്കാര്യത്തിൽ നിലപാട് തിരുത്താൻ തയ്യാറാകുമോ എന്ന കാര്യം കൂടി പരിശോധിക്കേണ്ടതായുണ്ട്. ഏതായാലും ഈ വിഷയത്തിൽ കേസ് ബാഗിന്റെ നിലപാട് നിർണായകമാകും എന്ന കാര്യത്തിൽ സംശയമൊന്നുമില്ല. ഈ വിഷയത്തിൽ ഒരുപക്ഷെ വിഡി സതീശനോട് കേസ് ബാഗിന് വിശദീകരണം തേടാനുള്ള സാധ്യതയും നിലനിൽക്കുന്നുണ്ട്. ഏതായാലും INDCC നിലപാട് കടുപ്പിച്ച് തന്നെ മുന്നോട്ട് പോവുകയാണ്. വിഷയത്തിൽ വിഡി സതീശൻ വാപ്പ് പറയുകയോ അല്ലെങ്കിൽ വിശദീകരണം നൽകുകയോ ചെയ്തില്ലെങ്കിൽ അദ്ദേഹത്തെ ബഹിഷ്കരിക്കുന്നത് ഉൾപ്പെടെയുള്ള കടുത്ത നടപടികൾ സ്വീകരിക്കാൻ തന്നെയാണ് INDCC തീരുമാനം. വിഷ്ണു, അതുപോലെ തന്നെ രാജീവ്, ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും പ്രതിഷേധ പരിപാടികളിലേക്ക് കടക്കാൻ ഈ INDCC സാധ്യതയുണ്ടോ എന്ന് നമുക്ക് കരുതേണ്ടതുണ്ടോ? വിഷ്ണു, നിലവിൽ അത്തരത്തിലുള്ള പ്രതിഷേധ പരിപാടികളൊന്നും INDCC സംഘടിപ്പിച്ചിട്ടില്ല, അല്ലെങ്കിൽ അത്തരമൊരു ആലോചനകളിലേക്ക് കടന്നിട്ടില്ല. KPCC നേതൃത്വത്തിന്റെ പരാതി നൽകുക, KPCC നേതൃത്വം ഇക്കാര്യത്തിൽ എടുക്കുന്ന നിലപാട് എന്താണെന്ന് പരിശോധിച്ച ശേഷമാകും അക്കാര്യങ്ങളിലേക്ക് ഒരുപക്ഷെ INDCC കടക്കുക. വിഡി സതീശനെ ബഹിഷ്കരിക്കുന്ന ഉൾപ്പെടെയുള്ള തീരുമാനങ്ങളിലേക്ക് ഒരുപക്ഷെ പിന്നീട് INDCC കടക്കാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇന്ന് തന്നെ KPCC നേതൃത്വത്തിന് പരാതി നൽകും എന്ന് INDCC സംസ്ഥാന പ്രസിഡന്റ് ആർ ചന്ദ്രശേഖരൻ വ്യക്തമാക്കിയിരിക്കുന്നത്. കോൺഗ്രസിന്റെ പോഷക സംഘടനയല്ല INDCC എന്ന പ്രതിപക്ഷ നേതാവ് പറയുമ്പോൾ അതിന് ഒട്ടനവധി വശങ്ങളുണ്ട് എന്നാണ് INDCC സംസ്ഥാന പ്രസിഡന്റ് പറയുന്നത്. കാരണം പല കോൺഗ്രസ് നേതാക്കളും ഈ INDCC ഭാരവാഹികളാണ്, അവരെ തള്ളിപ്പറയുന്ന ഒരു സമീപനം വിഡി സതീശന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായി എന്ന് INDCC കരുതുന്നു. ഈ സാഹചര്യത്തിൽ കൂടിയാണ് കേസ് ബാഗൻ മുന്നിലേക്ക് പരാതി ചെയ്യുന്നത്. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ കേസ് ബാഗൻ ഈ വിഷയത്തിൽ എന്ത് നിലപാട് സ്വീകരിക്കും എന്നത് വളരെ നിർണായകമാണ്. ആദ്യഘട്ടത്തിൽ ഉണ്ടായിരുന്ന ഒരു ബന്ധമല്ല കേസ് ബാഗനും വിഡി സതീശനും തമ്മിൽ ഇപ്പോഴുള്ളത്. KC വേണുഗോപാലും വിഡി സതീശനും ചേർന്ന് കാര്യങ്ങൾ നിയന്ത്രിക്കുന്നു എന്ന ഒരു വികാരം നിലവിൽ കേസ് ബാഗനുണ്ട്. അതുകൊണ്ട് തന്നെ AI ഗ്രൂപ്പുകളുമായി ചേർന്നുള്ള ഒരു പ്രവർത്തനമാണ് ഇപ്പോൾ കേസ് ബാഗിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടാകുന്നത്. പല വിഷയങ്ങളിലും അത് കണ്ടതാണ്. അതുകൊണ്ട് തന്നെ ഈ വിഡി സതീശനെതിരെ ഇപ്പോൾ INDCC കൂടി കടുത്ത നിലപാട് സ്വീകരിക്കുമ്പോൾ കേസ് ബാഗിന് എന്ത് നിലപാട് സ്വീകരിക്കുമെന്ന കാര്യം നിർണായകമാകും. ഒരുപക്ഷെ വിശദീകരണം ഇന്ന് തന്നെ നിലനിൽക്കുന്നുണ്ട്. വിഡി സതീശന് അതിനെന്ത് വിശദീകരണം നൽകും? അതേ നിലപാട് തന്നെ വിഡി സതീശൻ
പരിശോധിക്കേണ്ടതായുണ്ട്. കാരണം നമുക്കറിയാം കോൺഗ്രസുമായി ചേർന്ന് പ്രവർത്തിക്കുന്ന സംഘടനയാണ് ഐ എൻ യു സി. കോൺഗ്രസിന്റെ പോഷക സംഘടനയായി തന്നെയാണ് ഐ എൻ യു സി അറിയപ്പെടുന്നത്. ആ ഐ എൻ യു സി കോൺഗ്രസിന്റെ പോഷക സംഘടനയല്ല എന്നാണ് പ്രതിപക്ഷ നേതാവ് കൂടിയായ വി ഡി സതീശൻ വ്യക്തമാക്കുന്നത്. ഇനി ഇക്കാര്യത്തിൽ നിലപാട് അറിയേണ്ടത് ശരി വ്യക്തമാണ്. പ്രതിപക്ഷ നേതാവിനെതിരെ വീണ്ടും നിലപാട് കാട്ടിപ്പിടിച്ച് ഐ എൻ യു സി രംഗത്ത് തിരിക്കുകയാണ്. രാജീവാണ് വിവരങ്ങൾ നൽകിയത്.